ವರ್ಕಾಡಿ ಕಾರವಾರ ಕಲ್ಲೂರು ಎಜುಕೇಷನ್ ಟ್ರಸ್ಟ್ದ ದಶಮಾನೋತ್ಸವದ ಅಂಗವಾದ ಈದ್ ಮಿಲಾದ್ ಆಚರಣೆ ಅಸಯ್ಯದ್ ಕೆಎಸ್ ಅಟಕೋಯ ತಂಗಣ್ ಬೋಲೆರಿಗ್ ರಾಷ್ಟ್ರೀಯ ರತ್ನ ಪ್ರಶಸ್ತಿ ಪ್ರದಾನ ಲೇಸಿನ ಧರ್ಮನಗರ ಮುಬಾರಕ್ ಮಂಜಿಲ್ಡ್ ಸೋಮವಾರ ಮಧ್ಯಾಹ್ನ ಅಟಣೆ ಮಲ್ತಿತ್ತಿರು. ಕಾರವಾರನ ಕೇಂದ್ರವಾದ ದೀವೊಂದು ಕಾಸರಗೋಡು ಉತ್ತರ ಕನ್ನಡ ದಕ್ಷಿಣ ಕನ್ನಡ ಜಿಲ್ಲೆಲದ ಗ್ರಾಮೀಣ ಪ್ರದೇಶಡ್ ಶಿಕ್ಷಣ ಆರೋಗ್ಯ ಸಾಂತ್ವನ ಚಟುವಟಿಕೆಲೆ ನಡಪಾವುದು ಬರಂದೊಪ್ಪನ ಕಾರವಾರ ಕಲ್ಲೂರು ಎಜುಕೇಷನ್ ಟ್ರಸ್ಟ್ ತನ್ನ ದಶಮಾನೋತ್ಸವದ ಅಂಗವಾದ ಬೇತೆ ಬೇತೆ ಕಾರ್ಯಕ್ರಮಗಳನ್ನು ಅಟಣೆ ಮಾಡ್ತದೆ. ಸೋಮವಾರ ಮಧ್ಯಾಹ್ನ ಈದ್ ಮಿಲಾದ್ ಆಚರಣೆ ಅಸಯ್ಯದ್ ಕೆಎಸ್ ಆಟಕೋಯ ತಂಗಳ್ ಕುಂಬೋಳ್ರಿಗ್ ರಾಷ್ಟ್ರೀಯ ರತ್ನ ಪ್ರಶಸ್ತಿ ಪ್ರದಾನ ಲೇಸನ್ ಧರ್ಮನಗರ ಮುಬಾರಕ್ ಮಂಜಿಲ್ಡ್ ಅಟಣೆ ಮಲ್ದಿತ್ತೇರು. ಎಪಿಜೆ ಅಬ್ದುಲ್ ಕಲಾಂ ರಾಷ್ಟ್ರೀಯ ಪ್ರಶಸ್ತಿ ವಿಜೇತರು ಕಲ್ಲೂರು ಎಜುಕೇಷನ್ ದ ಸ್ಥಾಪಕ ಅಧ್ಯಕ್ಷರು ಇಬ್ರಾಹಿಂ ಹಾಜಿಯರಿನ ಗುರ್ಕಾರ್ಪೆ ನಡೆದಿನ ಕಾರ್ಯಕ್ರಮನ ಶೈಖುನಾ ಕಾಜಿ ತಾಜುಶರಿಯಾ ಎಂ ಆಲಿಕುನಿ ಮುಸ್ಲಿಯಾರ್ ಉದಿಪರ ಮಲ್ತದ್ದು ಲೋಕ ಪ್ರವಾದಿಯರ್ನ ಪುಟ್ಟುದ್ನ ಈ ಪುಣ್ಯ ತಿಂಗೊಳ್ಡು ಕಲ್ಲೂರು ಕುಟುಂಬ ಬೇತೆ ಬೇತೆ ರೀತಿದ ಕಾರ್ಯಕ್ರಮಗಳನ್ನು ಅಟಣೆ ಮಲ್ತದ್ದು. ಅವೆಟ್ಟು ಎಡ್ಡೆ ವ್ಯಕ್ತಿಗೆ ಗೌರವ ಕೊಡ್ದು ಮಾನದಿಗೆ ಮಲ್ಪನವು ಎಡ್ಡೆ ಬೇಲೆ ಕಲ್ಲೂರು ಕುಟುಂಬಗ ನನಲಾತು ಎಡ್ಡೆ ಬೇಲೆ ಮಲ್ಪೆರೆ ಆ ದೇವರು ശക്തി കൊറട് പണിത് ഹാരേസിರು. അതോടുകൂടി ഞങ്ങൾ നിന്നോട് എന്ന് പറയുന്നു റഹ്മാനെ, നിന്റെ പരിശുദ്ധമായ ഖുർആനിൽ നിന്ന് അർ-റഹ്മാൻ സൂറത്ത് നീ ഓതി നിന്റെ അടിയങ്ങൾക്ക് കേൾപ്പിക്കുമെന്ന് ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. ആ ഓതി കേൾപ്പിക്കുന്ന ആ സൂറത്ത് അർ-റഹ്മാൻ സൂറത്ത് ആ ഓതുന്നത് നീ ഞങ്ങൾക്ക് കാണിച്ചു തരണം അല്ലാഹ്. നീ ഞങ്ങൾക്കത് വെളിവാക്കി തരണം അല്ലാഹ്. ഞങ്ങൾക്കത് കാണിച്ചു തരണം അല്ലാഹ്. നിന്റെ പരിശുദ്ധമായ ദീനിന്റെ ഉലൂമുകൾ നിന്റെ പൊരുത്തപ്രകാരം നല്ല മട്ടത്തിൽ അതിനെ കൊണ്ടാടുവാൻ, നല്ല മട്ടത്തിൽ അതിന് നടത്തി വരുവാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം അല്ലാഹ്. അതുപോലെ തന്നെ ഞങ്ങളിൽ നിന്നുള്ള എല്ലാ ഓരോരുത്തരിലും പല തരത്തിലുള്ള ബേജാറുകളുണ്ട്. ചില ആളുകൾ സുഖമില്ലാത്ത ആസ്പത്രിയിൽ കിടക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ പല തരത്തിലുള്ള ബേജാറുകൾ പൊതിഞ്ഞുകൊണ്ട് ബേജാറിൽ നിന്ന് രക്ഷപ്പെട്ട് കിട്ടാൻ ആഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്ന ഉമ്മമാരും ആണുങ്ങളും പെണ്ണുങ്ങളും കുട്ടികളും എല്ലാവരും കാത്തിരിക്കുന്നവരുണ്ട്. ಅವರದು ಬೊಕ್ಕ ದಕ್ಷಿಣ ಭಾರತದ ಸುನ್ನಿ ಮುಸ್ಲಿಮರನ ಧಾರ್ಮಿಕ ಮಾರ್ಗದರ್ಶಕರು ಕುಟುಂಬದ ಹಿರಿಯರು ಅಸಯ್ಯದ್ ಕೆಎಸ್ ಆಟಕೋಯ ತಂಗಳ್ ಕುಂಬೋಳ್ರಿಗ್ ರಾಷ್ಟ್ರೀಯ ರತ್ನ ಪ್ರಶಸ್ತಿನ ಕೊಟ್ಟು ಗೌರವಿಸಾಯಿರು. അടുത്തതായി രാഷ്ട്രീയ രത്നമെന്നൊരു നിയമമുണ്ട്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ಮಾನದಿಗೆನು ಪಡೆಯೊಂದು ಪಾತೇರ್ನ ಅಸಯ್ಯದ್ ಕೆಎಸ್ ಆಟಕೋಯ ತಂಗಳ್ ಕುಂಬೋಳ್ ಕಲ್ಲೂರು ಕುಟುಂಬ ಅಟಣೆ ಮಲ್ತಿನ ಕಾರ್ಯಕ್ರಮ ದಿಂಜ ಖುಷಿನ್ ಕೊಡ್ತುಂಡು. ಆಂಡ ತಾನು ಏಪಲ ಮಾನದಿಗೆನ್ ದೆತೊಂಚಿ ಅಂಚಿನ ವೇದಿಕೆಗೆ ಪೋಪುಲ್ನ ಇಚ್ಚಿ ಆಂಡ ಈ ಸರ್ತಿ ತನ್ನ ಉಸ್ತಾದರು ಆಲಿಕುನಿಯರು ಮಾನದಿಗೆ ಮಲ್ಪೆ ಪಾಪಿನ ನಿಲ್ಲಿಟ್ಟು ಅವನ ದೆತೊನೆರ ಬೈದ ಪಂಡು ತೆರಿಪಾದು ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಶುಭ ಹಾರೈಸಿರು. അഹമ്മദ്കുട്ടി മുസ്ലിയാർ VPP പൂക്കോയത്തങ്ങൾ അവരൊക്കെ വിദ്യാഭ്യാസ ബോർഡിന്റെ മുഫത്തിസും കമ്മിറ്റി മെമ്പർമാർ അവർ വന്ന് കുമ്പോലിൽ എന്നിട്ട് മദ്രസ അംഗീകരിക്കാൻ വേണ്ടി അതിന് തങ്ങൾ കൂടെ കൂടണമെന്ന്. പിന്നെ അടുത്ത മഹല്ലത്തുകളൊക്കെ അവരെ കൂടെ പോയി പല സ്ഥലങ്ങളിൽ നമ്മളെ ചുറ്റുപാടിൽ. അതാണ് തുടക്കം. അൽഹംദുലില്ലാഹ് അന്ന് മുതൽ ഇന്ന് വരെയും ദീനി രംഗത്ത് എൻ്റെ കഴിവനുസരിച്ച് എനിക്ക് അല്ലാഹു നൽകിയതനുസരിച്ച് ഞാൻ പ്രവർത്തിച്ചിരിക്കുന്നു. അതിനുള്ളൊരു അംഗീകാരമായി മാത്രം ഞാൻ അതിനെ കരുതുന്നു. ഇനിയും അല്ലാഹു നമുക്ക് ദീർഘകാലം അല്ലാഹുവിൻ്റെ ദീനിന് വേണ്ടി പ്രവർത്തിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ദീനിന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ നല്ല നിലയ്ക്ക് നമുക്ക് മരിക്കണം. അതും അല്ലാഹുവിൻ്റെ പൊരുത്തത്തിലാക്കട്ടെ. ಕಲ್ಲೂರು ಎಜುಕೇಷನ್ ದ ಸ್ಥಾಪಕ ಅಧ್ಯಕ್ಷರು ಇಬ್ರಾಹಿಂ ಹಾಜಿ പ്രാസ്താവികവാദ പാത്തേരേര്. ഈ രാഷ്ട്രീയ രത്ന എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ രാഷ്ട്രീയക്കാരുള്ള രത്നമല്ല, രാഷ്ട്രത്തിലേക്ക് വേണ്ടിയ രത്നമാണത്.
അത് മാനവീയ ഇത് തെങ്ങ് ഒരു കൽപ്പവൃക്ഷമാണെങ്കിൽ കൽപ്പവൃക്ഷം എന്ന് പറയും. അത് തെങ്ങാണ്. തെങ്ങ് എല്ലാ വസ്തുവും എല്ലാ വീട്ടിലും അതിന്റെ സാധനം ഉണ്ടാവും. തെങ്ങ് ആരെ കൊണ്ട് നീ വരണ്ട എന്ന് പറയില്ല. അതേപോലെയാണ് തങ്ങൾ. കറാവളിന്റെ കൺമണിയായിരിക്കുന്ന നമ്മളെ തങ്ങൾക്ക് ഈനെ കൊടുക്കണോ, രാഷ്ട്രരത്ന കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞ പോലെ അതിനെ ചോദിക്കുന്ന അറിയുന്നില്ല. അബ്ബാസ് ഹാജിയോട് ചോദിച്ചപ്പോ അബ്ബാസ് ഹാജി പറഞ്ഞു, നേരിട്ട് നമ്മളെ ചോദിച്ചോ, നേരിട്ടിട്ട് പോയി എന്ന് വേറെ ആൾ ആരെ കൂട്ടുന്നത് വേണ്ടെന്ന് പറഞ്ഞ് നേരിട്ട് പോയി ചോദിച്ചു. ഞങ്ങൾക്ക് പിന്നെയും പേടിയാ, എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്, എങ്ങനെയാണ് മുണ്ടേണ്ടത് എന്നിട്ട്. ಪಾತೂರುದ ಬಹುಮಾನ್ಯ ಅಬ್ದುಲ್ ಜಬ್ಬಾರ್ ಸಕಾಪಿ, ಅಸಯದ್ ಕೆಎಸ್ಎಂ ತಂಗಳ್ ಗಾಂಧಿನಗರ, ಅಸಯದ್ ಶಾಹೀರ್ ತಂಗಳ್ ಮಲ್ಹರ್ ಕಾರ್ಯಕ್ರಮದ ಮಲ್ಲಭಿನಿರಾದ ಪಾಲ್ಪಡೆದಿದ್ದರು. ಕಲ್ಲೂರು ಎಜುಕೇಷನ್ ಟ್ರಸ್ಟ್ ದ ವ್ಯವಸ್ಥಾಪಕರು ಅಬ್ಬಾಸ್ ಹಾಜಿ ಕಲ್ಲೂರು ಕಾರ್ಯಕ್ರಮದ ಮುತಾಲಿಕಿಡಿದ್ದರು. ಧರ್ಮನಗರದ ಕತಿಬೇರು ಬಹುಮಾನ್ಯ ಜಾಫರ್ ಸಾದಿ ಎತ್ಕೊಂಡರು.